നമ്മുടെ ഈ പുറകിൽ കണ്ടില്ലേ, കേരളക്കാരെ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ആനയാണ്. കാരണം ഇന്നലെ ഇവിടുന്ന് പുഴയിൽ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് ആളുകൾ ഒച്ചണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയതാണ്. സംഭവം ചില പ്രശ്നങ്ങളുണ്ട് പറഞ്ഞിട്ട് കുറച്ച് ദൂരം സയാനം സഞ്ചരിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് അതിൻ്റെ ആനയുടെ പാപ്പാണെന്ന് ചോദിച്ചു നോക്കാം. ആനക്കുട്ടി ആനക്ക് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന പഴമാണ്, നമുക്ക് പഴമൊന്ന് കൊടുക്കുകയും ചെയ്യാം. ഓയ് തല പൊന്തിച്ച് വരുന്നുണ്ടല്ലോ അല്ലേ. എന്താ സംഭവം? ആള് ഭയങ്കര പാവം പിടിച്ച സാധനങ്ങളല്ലേ, ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല. ഞാൻ ആദ്യത്തിൽ ആനക്ക് ആനയുടെ അത്ര അടുത്ത് നിൽക്കണത്. ഇത്രയും പാവം പിടിച്ചൊരു ആനക്കുട്ടിയാണ് ഇവിടെ ഇന്നലെ ഇറങ്ങി ഓടി അറിയുമ്പോഴേ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അല്ല, അടുത്ത് നമ്മൾ തൊട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ആനയുടെ അടുത്ത് ഇത്രക്ക് അടുത്ത് പോണത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആന നമ്മളെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ എന്താ സത്യത്തിൽ സംഭവിച്ചത്? കഴുകാൻ കൊണ്ടുപോയതാണ്. കഴുകാൻ കൊണ്ടുപോയതാണ്? കഴുകാൻ കൊണ്ടുപോയി. ബുള്ളറ്റ് വന്നു, സൗണ്ട് ഉണ്ടാക്കി, അപ്പൊ തിരിഞ്ഞ് ഓടിയതാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മള് പോയില്ലേ പുഴയിൽ, പാത്രക്കടവ് പുഴയിൽ വന്നു. പാത്രക്കടവ് പുഴയിൽ കഴുകാൻ കൊണ്ടുപോയതാണ്. ബുള്ളറ്റ് വന്നു, വച്ചുണ്ടാക്കി. ബുള്ളറ്റ് വന്നിട്ടേ ആരും അതെല്ലാം പിടുത്തുണ്ടോ? നമുക്ക് ടൂറിസ്റ്റ് ആര് വരുന്നതല്ല, ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ വരുന്നില്ലേ അല്ലേ. നമുക്കറിയില്ലല്ലോ. മറ്റേ ബുള്ളറ്റ് നല്ല സൗണ്ട് പൊട്ടിച്ചോ? നല്ല സൗണ്ടിൽ അവർ ബുള്ളറ്റ് പൊട്ടിച്ച് സൗണ്ട് ഉണ്ടാക്കി. അവർക്ക് ഒരു രസം. പ്രശ്നം കാരണം നല്ല സംഭവം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, യാതൊരു പ്രശ്നമല്ല. നമ്മൾ തൊട്ടടുത്ത് പോയി ഒരു ഒന്നും ചെയ്യണില്ല. മതപ്പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇത്രയും കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോകാൻ കാരണം എന്താ? ഇത്രയും ദൂരം ഇങ്ങനെ നടന്നു പോകാൻ കാരണം എന്താണ്? പേടി മാറിയിട്ടില്ല. പേടി മാറിയിട്ടില്ല. ബുള്ളറ്റ് ആരെങ്കിലും പുറകെ വരുമ്പോ സംശയം, വണ്ടി വരുന്നുണ്ടെന്നല്ല. ആളുകൾ പിന്നാലെ കൂടിയപ്പോ കൂടുതൽ പ്രശ്നം ഏതാണല്ലേ. അങ്ങനെ പേടിച്ചു പോയ, വേറെ ഒരു കുഴപ്പം ഒക്കില്ല. അതാണ് സംഭവിച്ചത് അല്ലേ. ഒരു കുഴപ്പമില്ല, സംഭവം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യം ആന്റെ അടുത്ത് പോകാൻ ചെറിയ പേടി ഉണ്ടായിരുന്നു. പൂരത്തിന് വിട്ടുന്ന് കാണുന്നതല്ലാതെ ഇത്ര അടുത്ത് ഇങ്ങനെ വന്നിട്ട് ആനല്ലേ. എന്താ പറയുക, പേരെന്താ? മിനി. പേടി മാറിയിട്ടില്ല. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ. ഇന്നലെ കാർഡ് കേറ്റുമ്പോഴും പ്രശ്നമൊന്നുമില്ല. ഇല്ല, വണ്ടി കയറി വളരെ കൂടുതലായിട്ട് കയറി പോകുന്നു അല്ലേ. എത്ര എത്ര വയസ്സായിക്കണം? നിനക്ക് 30 വയസ്സ്. 30 വയസ്സായിക്കണം അല്ലേ. നിങ്ങൾ എത്ര കൊല്ലായി ഇവന്റെ കൂടെ? കുറച്ച് കൊല്ലായി. ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ വരെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് അതല്ലേ. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് ഒരു കടയേക്കോ ഒരു നാശനഷ്ടം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു വണ്ടി വരുമ്പോൾ സൈഡ് പോകും. വണ്ടി വരുമ്പോൾ സൈഡ് കൂടി പോകുന്നുണ്ട്. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് കുറേ കുട്ടികളെ കണ്ടു, കടകൾ കണ്ടു, വണ്ടികൾ കണ്ടു, ആർക്കും ഒരു നാശനഷ്ടം ഇല്ലാതെ ഒന്നുമില്ല. സംഭവം സാധാരണ നടന്നു പോണമാതിരി നടന്നു പോയി. ആളെ വണ്ടിക്ക് അവിടെ എത്തി പിടിച്ചു കെട്ടി വണ്ടി കയറ്റി കൊടുന്ന് ഇവിടെ നിർത്തി. പിന്നെ ഒന്നും ഒരു പ്രശ്നമല്ല അല്ലേ. നമ്മളെ അടുത്ത് കണ്ടേ, നമ്മളെ തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കുഴപ്പമില്ല ആൾക്ക്. മഞ്ഞും പഴം മാറുന്ന അറിയണത്. അയ്യോ അയ്യോ പഴമളുടെ കൂളായിട്ട് നമ്മൾ കഴിക്കാനല്ലേ. വളരെ കൂളായിട്ട് തല്ലേക്ക് കഴിക്കണ്ടല്ലേ. വേറെ ആനടുത്ത് നീ പോവുക ഇങ്ങനെ? ഇല്ല, ഞാൻ ഒരാനടുത്ത് വേറെ പോയിട്ടില്ല. ഇങ്ങനെ അടുത്തടുത്തിട്ട് സംഭവം അത്രേ ഉള്ളൂ. മിണ്ടാപ്രാണികളാണ് സംഭവം. നിങ്ങൾ വണ്ടിയും കൊണ്ട് പോകണ്ടാവും. ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ ബാക്കിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ടും പൊട്ടിച്ചിട്ടും ഇതിച്ചാൽ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇവരെങ്ങനെ പ്രതികരിക്കാൻ നമുക്കറിയില്ല. നിങ്ങളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജീവികളെ, അതായത് ആനയും പശുവൊക്കെ ഉണ്ടാവും, പക്ഷെ ബുള്ളറ്റോ പോലെ വണ്ടികളോ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഓൺ അടിച്ചിട്ടും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അത്രേ ഇതിൽ പറയാനുള്ളൂ. സത്യാവസ്ഥ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കട്ടെ എന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.